നിസ്വാർത്ഥമായ ഭക്തിയോടെ ഓരോ ദിവസവും ക്ഷേത്രത്തിലെത്തി നെയ്വിളക്ക് തെളിച്ച് ദേവിയുടെ തിരുമുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യകാര്യവും സാധ്യമാക്കിത്തരുന്ന ക്ഷിപ്രപ്രസാദിനി, ശത്രുസംഹാരരൂപിണി, അവൾ തന്നെയാണ് ശ്രീ മൃദംഗശൈലേശ്വരീ ദേവി. ദക്ഷിണ ഭാരതത്തിലെ അതിപൗരാണിക ഗ്രാമമായ മുഴക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മൃദംഗശൈലേശ്വരീ ദേവി ക്ഷേത്രം പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത് 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള ദേവീക്ഷേത്രങ്ങളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. ദേവവാദ്യങ്ങളിലെ മഹത്തരമായ മൃദംഗം, അതായത് മിഴാവ്, ദേവലോകത്തിൽ നിന്ന് പതിച്ച് ദിവ്യശൈലമെന്നാണ് മൃദംഗശൈലമെന്ന ഐതിഹ്യം പറയുന്നത്. മൃദംഗരൂപത്തിൽ മഹാദേവി സ്വയംഭൂവായി ഉയർന്നുവന്ന ആ ശക്തി ചൈതന്യത്തെ ആവാഹിച്ചാണ് പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് വിശ്വാസം. സംഗീതത്തിന്റെ നാദം മുഴങ്ങിക്കൊണ്ടിരുന്ന ഈ കുന്ന് ആദ്യം മുഴങ്ങിയ കുന്ന് എന്നറിയപ്പെട്ടു. കാലക്രമേണ അത് മുഴക്കുന്നായി മാറിയെന്നും പറയുന്നു. മിഴാവ് കുന്ന് എന്ന പദം ലോപിച്ചുണ്ടായ പേരാണിതെന്ന വിശ്വാസവും നിലനിൽക്കുന്നു. ഇന്നും ശ്രീകോവിലിന്റെ തെക്കുകിഴക്കേ ഭാഗത്തെ വാതിൽ മാടത്തിൽ ദേവി മിഴാവിന്റെ രൂപത്തിൽ സ്വയംഭൂവായി വാഴുന്നു. കഥകളിയുടെ ചരിത്രത്തിലും ഈ ക്ഷേത്രത്തിനുള്ള സ്ഥാനം അതുല്യമാണ്. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കോട്ടയം തമ്പുരാൻ കഥകളി രൂപപ്പെടുത്തിയതും ഈ ദേവി സന്നിധിയിൽ വെച്ചാണ്. ഭഗവധം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, നിവാതക കവച കാലേകവധം എന്നീ പ്രശസ്ത ആട്ടക്കഥകൾ രചിക്കപ്പെട്ടതും ഇവിടെ തന്നെയാണെന്ന് ചരിത്രം സാക്ഷ്യം പറയുന്നു. സ്ത്രീവേഷത്തിന്റെ രൂപഭംഗി കഥകളിയിൽ എങ്ങനെയാകണമെന്ന ആശങ്കയിൽ കോട്ടയം തമ്പുരാൻ ഇവിടെ ധ്യാനനിരതനായിരുന്നുവെന്നും അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ ദേവി സ്വയം ആ രൂപം പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തുവെന്നുമാണ് ഐതിഹ്യം. ഇന്നും കഥകളിയിലെ സ്ത്രീവേഷങ്ങൾ ആ ദിവ്യദർശനത്തിന്റെ രൂപഭാവം തന്നെയാണ് പിന്തുടരുന്നത്. പഴശ്ശിരാജയുടെ കുലദേവതയായ ശ്രീ പോർക്കലി എന്ന പേരിലും പ്രശസ്തയായ മൃദംഗശൈലേശ്വരി ദേവി സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ഭിന്നഭാവങ്ങളിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. നാം ഏതു ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്നുവോ അതേ ഭാവത്തിൽ ദേവി നമ്മിൽ പ്രസാദിക്കുമെന്നാണ് വിശ്വാസം. പുരളി രാജാക്കന്മാരുടെ കുലദേവതാ ക്ഷേത്രമായിരുന്നു ഇവിടെ. യുദ്ധത്തിനു മുൻപായി പടിഞ്ഞാറ് ഭാഗത്തെ ഗുഹാക്ഷേത്രത്തിൽ വെച്ച് ബലിതർപ്പണം നടത്താറുണ്ടായിരുന്നു. അന്ന് ദേവി പോരിൽ കലിതുള്ളുന്ന കാളിയായി പ്രത്യക്ഷപ്പെട്ട് രാജാക്കന്മാർക്ക് വിജയം നൽകിയിരുന്നുവെന്നാണ് ഐതിഹ്യം. അങ്ങനെ പാർക്കാളി എന്ന പേര് പിന്നീട് പോർക്കലിയായി മാറിയതായും പറയുന്നു. ഒരു കാലത്ത് മുഴക്കുന്ന ശ്രീ മൃദംഗശൈലേശ്വരി ദേവിയുടെ അതിശക്തിയെ പരീക്ഷിക്കാൻ ചില കള്ളന്മാർ ശ്രമിച്ചു എന്നാണ് നാട്ടുകഥകൾ പറയുന്നത്. അർദ്ധരാത്രി, ക്ഷേത്രം മുഴുവൻ കനത്ത നിശബ്ദത, ദീപങ്ങൾ കെട്ടുമങ്ങുന്ന നേരം. ദേവിയുടെ വിഗ്രഹം മോഷ്ടിക്കാനായി എത്തിയ കള്ളന്മാർ ആരും കാണാതെ ശ്രീകോവിലിൽ കടന്നു. ഭയവും ലോഭവും കലർന്ന മനസ്സോടെ അവർ ദേവിയുടെ വിഗ്രഹമെടുത്ത് ഇരുളിലേക്ക് ഓടി. പക്ഷേ ക്ഷേത്ര വിട്ടതുമുതൽ അത്ഭുതങ്ങൾ ആരംഭിച്ചു. പോകുന്ന വഴി അവർക്ക് തിരിച്ചറിയാനായില്ല. ഒരു വഴിയിലൂടെ പോയാൽ വീണ്ടും ക്ഷേത്രത്തിനു മുന്നിലെത്തും. ഓടിയാലും അതേ സ്ഥലം. വിളിച്ചാലും ശബ്ദം പോലും പുറത്തേക്ക് കേൾക്കില്ല. കാട്ടിനുള്ളിൽ നിന്ന് കേട്ടത് വിചിത്രമായ മിഴാവിന്റെ നാദം മാത്രം. അല്പസമയം കൊണ്ട് വിഗ്രഹം ഭാരം കൂടിക്കൊണ്ടിരുന്നു. 4 പേർ ചേർന്നിട്ടും അത് ചലിപ്പിക്കാനായില്ല. ഭയന്നു വിറച്ച കള്ളന്മാർക്ക് അപ്പോഴാണ് മനസ്സിലായത്, ഇത് സാധാരണ ക്ഷേത്രമല്ല, ഇവിടെ വാഴുന്നത് ക്ഷിപ്രപ്രസാദിനിയായ മൃദംഗശൈലേശ്വരി ദേവിയാണെന്ന്. അവസാനം ഭയന്ന കള്ളന്മാർ വിഗ്രഹം ഉപേക്ഷിച്ച് നേരെ പോലീസിൽ വിവരമറിയിച്ചു എന്നാണ് ഐതിഹ്യം. പിറ്റേ ദിവസം പുലർച്ചെ ദേവിയുടെ വിഗ്രഹം വീണ്ടും ക്ഷേത്രത്തിലേക്ക് ഭക്തിപൂർവം തിരികെ എത്തിക്കപ്പെട്ടു. ഇന്നും മുഴക്കുന്ന നാട്ടുകാർ വിശ്വസിക്കുന്നത് ഒന്നുമാത്രം: ദേവിയെ പരീക്ഷിക്കാൻ വരുന്നവർ വഴിതെറ്റും, ഭക്തിയോടെ വരുന്നവർക്ക് ദേവി വഴി കാണിക്കും. ദക്ഷിണ ഭാരതത്തിലെ എല്ലാ പോർക്കലി ക്ഷേത്രങ്ങളുടെയും ആധാരശക്തിയായി ഇന്നും മുഴക്കുന്ന ദേവി ആരാധിക്കപ്പെടുന്നു. ഇന്ന് ആ ഗുഹാക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നാലും ദേവിയുടെ മഹത്വവും ശക്തിയും കാലങ്ങളെയും ദേശങ്ങളെയും കടന്ന് ഇന്നും ലോകമാകെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം അപൂർവ ക്ഷേത്രചരിത്രങ്ങളും മറഞ്ഞുപോയ ഐതിഹ്യങ്ങളും അറിയാൻ ക്ഷേത്രവഴികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ഐക്കൺ അമർത്താൻ മറക്കല്ലേ. അടുത്തൊരു ദിവ്യയാത്രയിൽ വീണ്ടും കാണാം. ഓം ശക്തി.
ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി സംഗീതരൂപേ സകലകലാമയി സൗഭാഗ്യമേ ഗണേ ശൈലേശ്വരി ആദിപരാശക്തി അംബികേ ദേവി അഭയമേ ഗണേ ശ്രീ ഭഗവതി സംഗീതരൂപേ സകലകലാമയി സൗഭാഗ്യമേ ഗണേ ശൈലേശ്വരി ആദിപരാശക്തി അംബികേ ദേവി അഭയമേ ഗണേ ശ്രീ ഭഗവതി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി ശൈലപുത്രി മൃദംഗ ശൈലേശ്വരി അടിയന്റെ പാപങ്ങൾ പൊറുക്കേണമേ മൂന്നു ലോകം നിൻ കനിവിൽ ആമോദമേകുന്നേ പാപങ്ങൾ നീക്കണേ ശ്രീ ഭഗവതി ശൈലപുത്രി മൃദംഗ ശൈലേശ്വരി അടിയന്റെ പാപങ്ങൾ പൊറുക്കേണമേ മൂന്നു ലോകം നിൻ കനിവിലാമോദമേകുന്നേ പാപങ്ങൾ നീക്കണേ ശ്രീ ഭഗവതി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി മൃദംഗ ശൈലേശ്വരി ദേവി